നേരത്തെ പറഞ്ഞ പോലെ റിസർച്ച് എക്സ്പീരിയൻസ് പി എച്ച് ഡി ജെ ആർ എഫ് ഇത് ഇപ്പുറത്ത് ഉണ്ട്, അപ്പുറത്ത് ജസ്റ്റ് പി ജി പ്ലസ് നെറ്റ്, അപ്പുറത്ത് 50 or 60 lakh വിത്ത് റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ അവന് ജോലി. ഔ ടോ സിലബസിൻ്റെയും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിസ് ഇസ് കിരൺ സി എസ്, കെ സി എസ് എജു എൻ്റെ എംപ്ലോയ്മെൻറ്റ് ചാനലിൽ നമ്മൾ സിലബസ് അല്ലാതെ കണ്ടുള്ള മാറ്ററാണ് ഡിസ്കസ് ചെയ്യുന്നത്. സിലബസ് മാറ്റേഴ്സ് ഡിസ്കസ് ചെയ്യാൻ നമ്മുടെ മെയിൻ ചാനലുണ്ട് കെ സി എസ് ക്ലാസ്സസ്. സോ കെ സി എസ് ക്ലാസ്സസ് എന്ന് പറയുന്ന നമ്മുടെ ചാനലിൽ നമ്മൾ ഇതിനേക്കാൾ മുമ്പ് ചെയ്തിട്ടുള്ള ഒരു സീരീസ് ഉണ്ടായിരുന്നു ദുരവസ്ഥ. അതിൽ എയ്ഡഡ് കോളേജിൽ അധ്യാപകനായി ജോലി ലഭിക്കണമെങ്കിൽ എത്ര ലക്ഷം നമ്മൾ കൊടുക്കണം എന്ന് പറയുന്നൊരു സീരീസ് ഒരു വീഡിയോ ഞാൻ ചെയ്തതാണ്. അതിന് ഇപ്പോഴും കമൻറ്റ് സെക്ഷനിൽ നല്ല റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് എന്നോട് തന്നെ, എന്തുകൊണ്ടാണ് ഇത്ര ലക്ഷങ്ങൾ കൊടുത്ത് ആൾക്കാർ ഈ ഒരു ജോലിയിലോട്ട് കയറുന്നത്? ഇത്ര ലക്ഷം ഇറക്കി കഴിഞ്ഞാൽ ഇത് തിരിച്ച് കിട്ടാൻ എത്ര വർഷം പിടിയും? പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ എമൗണ്ടാണ് കോഴ, നമ്മളതിനെ ആ രീതിയിൽ തന്നെ പറയണം, കോഴ കൊടുത്ത് ഈ ജോബിലോട്ട് പലരും കയറുന്നത്. അപ്പോൾ ഈ ഒരു മാറ്ററാണ് നമ്മളിന്ന് ഡിസ്കഷന് വിധേയമാക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു പ്രൊഫഷനിലോട്ട് ഇറങ്ങാൻ തന്നെ കാരണം ഞാൻ അത്രത്തോളം പാഷനേറ്റ് ആയിട്ട് വന്നൊരു പ്രൊഫഷനാണ് ടീച്ചിങ് ജോബ് എന്ന് പറയുന്നത്. 2008 ഞാൻ എം കോം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ സമയത്ത് തന്നെ എൻ്റെ മനസ്സിൽ ഒറ്റ പ്രൊഫഷനേ ഉണ്ടായിരുന്നുള്ളൂ, ഏതെങ്കിലും കോളേജിൽ അധ്യാപകനായിട്ട് ജോലിയിലോട്ട് കയറണം. സോ യൂഷ്വലി 2008 ശേഷം ഞാൻ പല പ്രൈവറ്റ് കോളേജിൽ ആദ്യം ജോലിക്ക് വേണ്ടിയിട്ട് എന്താണ് കയറി, പിന്നെ സെൽഫ് ഫിനാൻസ് കോളേജിൽ, പിന്നെ ഗവൺമെൻറ് കോളേജിൽ, പല എയ്ഡഡ് കോളേജിൽ വർഷങ്ങൾ ഞാൻ എന്താണ് അറ്റ് എ ടൈമിൽ എയ്ഡഡ് കോളേജിൽ അല്ലെങ്കിൽ ഗവൺമെൻറ് കോളേജിൽ, ദെൻ പ്രൈവറ്റ് കോളേജസിൽ, ദെൻ പ്രൊഫഷണൽ കോഴ്സിന് ഇതൊക്കെ പഠിപ്പിക്കാനുള്ളൊരു അവസരം എനിക്ക് ലഭിച്ചു. ദെൻ ഈ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ സ്വന്തമായിട്ട് എൻ്റെ സ്ഥാപനം ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യം തന്നെ പല വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി 50 lakh അല്ലെങ്കിൽ 60 lakh ഇതൊക്കെ, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ബേസിലോ ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു കോളേജിലോട്ട് അഡ്മിഷൻ ലഭിക്കുള്ളൂ എന്നുള്ളത്. ഞാൻ ഇതിനേക്കാൾ മുമ്പുള്ള ഞാൻ പറഞ്ഞു ദുരവസ്ഥ എന്ന് പറയുന്ന ആ ഒരു വീഡിയോയിൽ ഞാനിതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, കാണാത്തവരാണെങ്കിൽ പോയി കാണാം. അപ്പോൾ അന്ന് 50 lakh 60 lakh ഉണ്ടായിരുന്നത് പലരും പറയുന്നുണ്ട്. ഇപ്പോൾ 80 lakh വരെ എസ് എൻ കോളേജിലോട്ടൊക്കെ കയറണമെങ്കിൽ 80 lakh വരെ കൊടുക്കാൻ ആൾക്കാരുണ്ട്. 70 lakh 80 lakh ഒക്കെ കൊടുക്കാൻ ആൾക്കാരുണ്ട്. അതല്ലെങ്കിൽ ചില കോളേജസിൽ 40 lakh 50 lakh ഒക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ചോദിക്കുമ്പോഴേക്കും കൊടുക്കാൻ ഫണ്ട് എവിടെന്ന്? അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം, പലപ്പോഴും കല്യാണം കഴിഞ്ഞതിന് ശേഷം ഡവറി കിട്ടിയിട്ടുണ്ടായിരിക്കും, അതല്ലെങ്കിൽ ഹസ്ബൻഡ് ഈ പുറമെ എവിടെയെങ്കിലും ചിലപ്പോൾ ജോലി ചെയ്യുന്നതായിരിക്കാം, അതല്ലെങ്കിൽ പാരൻസ് തന്നെ സപ്പോർട്ട് ചെയ്യാണ് ഇത്രത്തോളം ലക്ഷം എന്താണ് കൊടുക്കാൻ വേണ്ടിയിട്ട് സ്വന്തമായിട്ടുള്ള ഭൂമി വിൽക്കുക. പൈസ ഉള്ള ആൾക്കാർ ചിലപ്പോൾ ഡി ക്യാഷ് കൊടുക്കാൻ അവരെ കയ്യിലുണ്ടായിരിക്കും, സ്ഥലം വിൽക്കുക അല്ലെങ്കിൽ ഗോൾഡ് പണയം ഗോൾഡ് വിൽക്കുക, എങ്ങനെയെങ്കിലും 50 to 60 lakh ഒക്കെ കൊടുത്ത് അവരെ കയറാൻ എന്താണ് ഒരു എന്താണ് ഡോക്യുമെൻ്റിൽ എന്താണ് ഒപ്പിട്ട് പോലും തരില്ല ഈ കൊടുക്കുന്നതിന്. പലപ്പോഴും കള്ളത്തരങ്ങൾ ചെയ്യുമ്പോൾ നമുക്കറിയാം അതിലൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഈ 40 lakh 50 lakh അല്ലെങ്കിൽ 80 lakh ഇതൊക്കെ കൊടുക്കുന്നത് ജോബ് ലഭിക്കും എന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ പലരും. അപ്പോൾ സ്റ്റാറ്റസ് ആണ് ഇതിനൊക്കെ കാരണം. കേരളത്തിൽ നമുക്കറിയാം എന്താ ഒരു ബിസിനസ് ചെയ്ത് ഒരു മാസം ചിലപ്പോൾ 2 lakh 3 lakh ഏൺ ചെയ്യുന്ന ഒരു വ്യക്തിയിനേക്കാൾ 30,000 or 35,000 മാത്രം സാലറി ഏൺ ചെയ്യുന്ന ഗവൺമെൻറ് സർവീസിലുള്ള ഒരു വ്യക്തിക്ക് തന്നെയാണ് ഇപ്പോൾ കല്യാണ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ്. ബിക്കോസ് എന്താണ് മന്ത്ലി ലഭിക്കുന്ന ആ ഒരു എന്താണ് സേഫ് ആയിട്ട് ലഭിക്കുന്ന എമൗണ്ട്, അല്ലെങ്കിൽ ആദ്യം പെൻഷൻ്റെ ഒരു കാര്യം, ഇതിൻ്റെ ബേസിൽ പാരൻസ് എപ്പോഴും എന്താണ് സേഫായിട്ട് ഗവൺമെൻറ് സർവീസിലൊരു വ്യക്തിക്ക് തന്നെ മകളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ എന്താണ് നിർബന്ധിതരാവാണ്. സോ ആ ഒരു സാഹചര്യത്തിൽ
നമ്മുടെ നാട്ടിൽ ഏറ്റവും എന്താണ് നല്ലൊരു പ്രൊഫഷനാണ് ടീച്ചിങ് ജോബ് എന്ന് പറയുന്നത്. നമുക്കറിയാം കാലത്ത് പോയാൽ വൈകിട്ട് അല്ലെങ്കിൽ ഈ ഒരു ടൈം ആകുമ്പോൾ വരാം, ദെൻ പലപ്പോഴും മറ്റ് ജോബിനെ അപേക്ഷിച്ച് കൂടുതൽ ലീവ് ലഭിക്കും, ദെൻ വെക്കേഷൻ ടൈമിലൊക്കെ കൂടുതൽ ലീവ് കിട്ടാനുള്ള സാധ്യത അവിടെയുണ്ട്. സോ അതുകൊണ്ട് തന്നെ പിന്നെ പലരും എന്താണ് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര മടിയന്മാരായിട്ട് മൂവ് ചെയ്യുന്ന ഒരു ഏരിയ തന്നെയാണ്. ജോലി കിട്ടുന്നവരെ നന്നായിട്ടൊക്കെ പഠിച്ചിട്ടുള്ള പലരും ഇത് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ബുക്ക് ക്ലാസ്സിൽ കയറി മോശമായിട്ട് ക്ലാസ് എടുക്കുന്ന പല അധ്യാപകരുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒക്കെ ബേസിലാണ് എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കി എയ്ഡഡ് കോളേജിലൊക്കെ ഈ ജോബിലോട്ട് കയറുന്നത്. കയറുന്നതിൽ ഒരുപാട് വ്യക്തികൾ പാഷനേറ്റായിട്ട് കയറുന്നവരുണ്ട്, അതല്ലാത്തവർ എന്താ എങ്ങനെയെങ്കിലും ഒരു ജോലിക്ക് വേണ്ടിയിട്ട്, ഇപ്പോൾ എം കോം കഴിഞ്ഞു നെറ്റ് കിട്ടി അല്ലെങ്കിൽ പി ജി കഴിഞ്ഞു നെറ്റ് കിട്ടി, എങ്ങനെയെങ്കിലും എന്ത് ചെയ്യണം, ഇപ്പോൾ അപ്പുറത്ത് പി ജി ചെയ്ത് എം ഫിൽ ചെയ്ത് പി എച്ച് ഡി ചെയ്ത് റിസർച്ച് എക്സ്പീരിയൻസും ഇതൊക്കെ വെച്ചിട്ട് ഒരുപാട് വ്യക്തികൾ ഈ എന്താണ് പൈസ കയ്യിൽ എം കോം നെറ്റ് അല്ലെങ്കിൽ പി ജി നെറ്റ് പൈസ, ഇത് ഇപ്പുറത്തെ ത്രാസിൽ അപ്പുറത്ത് പി എച്ച് ഡി ഹോൾഡർ വിത്ത് റിസർച്ച് എക്സ്പീരിയൻസ് ഉണ്ടാവും, കയ്യിൽ പൈസ ഉണ്ടാവില്ല. ബട്ട് നമുക്കറിയാം എപ്പോഴും എന്താ കയ്യിൽ പൈസ ഉള്ളവനെ ജോലി ലഭിക്കുകയുള്ളൂ. സോ ഇങ്ങനെ പൈസ അവർ സ്റ്റാറ്റസിൻ്റെ പുറത്ത് ഇങ്ങനെ ഒരു ജോബിലോട്ട് കയറിക്കഴിഞ്ഞാൽ പിന്നെ ഫ്യൂച്ചറിൽ അവർക്ക് ഉണ്ടാകുന്ന സ്റ്റാറ്റസ് ഒരുപാടാണ്. നമുക്കതിനെ അറിയാം എന്താ ജോബ് എന്താന്ന് പറയുമ്പോൾ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ആ ഒരു ക്യാമ്പസിലെ കോളേജിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്. അപ്പോൾ പേരിലാകെ മാറ്റം വരാണ്. അത് നമ്മുടെ സമൂഹത്തിൻ്റെ പ്രശ്നമാണ്. ഈ ഒരു പൊസിഷനിൽ ജോലി ഇരിക്കുന്ന വ്യക്തികൾക്ക് കൊടുക്കുന്ന ആ സ്റ്റാറ്റസ് ഇപ്പോഴും എന്താണ്, ആ ഞാൻ പറഞ്ഞു ഗവൺമെൻറ് സർവീസിലിരിക്കുന്ന വ്യക്തി ഏൺ ചെയ്യുന്നത് 35,000 ആണെങ്കിലും അവനാണ് നമ്പർ വൺ. അപ്പുറത്ത് ആ അവൻ്റെ ഫുൾ ടൈം മൈൻഡ് ബിസിനസ്സിലോട്ട് ഇറക്കി ഏൺ ചെയ്യുന്ന ചിലപ്പോൾ 2 lakh or 3 lakh അപ്പുറത്ത് നിൽക്കുന്നത് 35,000 അല്ലെങ്കിൽ 40,000 ആണ്. അപ്പോൾ ഈ ഒരു ചിന്താഗതി കൊണ്ട് തന്നെയാണ് 50, 60, 70 lakh എന്താണ് കൊടുക്കാൻ എല്ലാവരും എന്താണ് റെഡിയാണെന്നുള്ളതാണ്. ഇതൊരു വസ്തുത. ഓക്കെ, ബിക്കോസ് ചിലർ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളതാണ്, ഇപ്പോൾ 70 lakh നമ്മൾ ബാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇൻട്രസ്റ്റേ ലഭിക്കുള്ളൂ, ഈ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ എന്താണ് അമ്മ ആരാണ് അല്ലെങ്കിൽ വൈഫ് ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറയാൻ സാധിക്കും ആ ഒരു കോളേജിൽ എച്ച് ഒ ഡി ആയിരുന്നു എന്നുള്ളത്. അപ്പോൾ എല്ലാവരും എന്താണ് ആ ഒരു സ്റ്റാറ്റസിൻ്റെ പിന്നാലെ പോകുന്നു. ദെൻ ഈ ഒരു ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്നു അതൊക്കെ ട്രൈ ചെയ്ത് ഇത് കൊടുക്കുകയാണ്. അപ്പോൾ കൊടുക്കാൻ ആൾക്കാരുണ്ടാവുന്നതനുസരിച്ച് റേറ്റ് ഓരോ വർഷവും കൂടിക്കൂടി വരാണ്. എയ്ഡഡ് കോളേജിൽ ആദ്യം 50 ചോദിച്ച് ദെൻ അപ്പോൾ അടുത്ത വർഷം ആകുമ്പോൾ അവർ കൂട്ടാണ്. അവർക്ക് കൂട്ടാനൊരു മടിയില്ല, മനസ്സിലാവുണ്ടോ? അന്വേഷണങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പലരും സ്റ്റേ ഇതൊക്കെ ചെയ്യുമെങ്കിലും കയ്യിൽ പൈസയുള്ള ആൾക്കാർ ഇതിൽ നിന്നൊക്കെ വിട്ടുപോകുന്നുള്ളതാണ്. എയ്ഡഡ് കോളേജ് ഈ നടത്തുന്ന ആൾക്കാർക്ക് സപ്പോർട്ടീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അപ്പോൾ ഇതാണ് ആദ്യത്തെ കാര്യം, സ്റ്റാറ്റസാണ്. രണ്ടാമത് ഈ ഇറക്കിയ പൈസ തിരിച്ചു കിട്ടുന്ന കാര്യം നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയേ. ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസർക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരു 50,000 to 60,000 രൂപയ്ക്കാണ് സാലറി ലഭിക്കുന്നുള്ളൂ, ഒരു 60,000. സോ അവിടെ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ചിലവുണ്ട്. പലരും ജോലി കിട്ടിയതിന് ശേഷം ലോൺ എടുക്കുന്നു. ഇപ്പോൾ ഹോം ലോണൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ വ്യക്തിക്ക് ലഭിക്കുന്ന പൈസ, അല്ലെങ്കിൽ ഒരു കാർ എടുത്തു അതിൻ്റെ ലോണും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ വ്യക്തിക്ക് ലഭിക്കുന്ന പൈസ മറ്റ് ചിലവുകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. സോ ഈ ഇറക്കിയ പൈസ ശരിക്കും പറഞ്ഞാൽ കിട്ടണമെങ്കിൽ വർഷങ്ങളെടുക്കും. ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ, കാൽക്കുലേറ്റ് എടുത്തിട്ട് ഒരു മാസം 60 കിട്ടട്ടെ സാലറി, ദെൻ അതിൽ റിവിഷനും മറ്റു കാര്യങ്ങളൊക്കെ വരും. ഈ റിവിഷൻ വരണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇൻഫ്ലേഷൻ്റെ ബേസിലാണ് ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിലാവട്ടെ സാലറിയിൽ റിവിഷനും മറ്റു കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ വരാം. അപ്പോൾ ഈ ഇറക്കിയ പൈസ നമുക്ക് തിരിച്ചു കിട്ടാമെന്ന് പറയുമ്പോൾ വർഷങ്ങൾ, നമ്മുടെ എന്താണ് എക്സ്പെൻസസും മറ്റു കാര്യങ്ങളൊക്കെ പോകുമ്പോൾ എന്താ ആ പാരമ്പര്യമായി കിട്ടിയ സ്വത്തോ അധ്വാനിച്ചുണ്ടാക്കിയ ആരെങ്കിലും അധ്വാനിച്ച പാരൻസോ ഉണ്ടാക്കിയ പൈസയാണ് ഇങ്ങനെ വല്ലവർക്ക് കൊണ്ടു കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതൊക്കെ മനസ്സിലാക്കിയത് കൊണ്ടാണ് എനിക്ക് സ്വന്തമായിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി എന്താണ് സ്വന്തം കാലിൽ നിൽക്കാം ഇന്ന് നമുക്ക് ക്വാളിറ്റി ഉണ്ടെങ്കിൽ ഇതൊക്കെ നടക്കുന്നുള്ളതാണ്. ദെൻ ഞാൻ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന വ്യക്തികളുണ്ടെങ്കിൽ എല്ലാവരുടെ അടുത്തും പറയാനുള്ള മറ്റൊരു കാര്യം, നിങ്ങൾ നിരാശപ്പെടരുത്. കാരണം നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ
നിങ്ങളുടെ കൂടെ തന്നെ സത്യം നിൽക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതല്ലെങ്കിൽ അത് തെളിയിക്കാനുള്ള എന്തെങ്കിലും ഒരു മാർഗം നിങ്ങളുടെ മുമ്പിൽ തെളിയും. നിങ്ങൾ എന്ത് ചെയ്യരുത്, നിരാശപ്പെടരുത്. അപ്പം ഞാനും വിചാരിച്ചു നടന്നു എങ്ങനെയായിരിക്കും ഫ്യൂച്ചർ എന്നുള്ളത്. ദെൻ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തു, നമ്മൾ നിൽക്കുന്ന മേഖലയിൽ വീണ്ടും വീണ്ടും വർക്ക് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ സക്സസ്സിലോട്ട് എത്തും എന്നുള്ളതാണ്. ആരും പിന്നിലോട്ട് പോകേണ്ട ആവശ്യമില്ല. എന്താണ്, ഇന്ന് പോലും എനിക്ക് ആ കമൻറ്റ് സെക്ഷനിൽ വന്നൊരു മെസ്സേജാണ്, എന്താ ഇത്രത്തോളം റിസർച്ച് എക്സ്പീരിയൻസും പി എച്ച് ഡി ഉണ്ടായിട്ട് ഗസ്റ്റ് ലെക്ചറുടെ ഇൻ്റർവ്യൂവിന് പോലും സ്വജന പക്ഷപാതമാണ് നടക്കുന്നത്. മനസ്സിലാവുണ്ടോ? ഒരു ഇൻ്റർവ്യൂവിന് പോണ സമയത്ത് എയ്ഡഡ് കോളേജിൽ, ഇപ്പോൾ നമുക്ക് പെർമനൻറ്റ് പോസ്റ്റാണെന്നൊക്കെയാ, ഗസ്റ്റ് ലെക്ചറുടെ പോസ്റ്റിന് പോലും ഈ പറയുന്ന സ്വജന പക്ഷപാതം അറിയുന്ന ആൾക്കാർക്ക് മാത്രം ഈ പറയുന്ന ജോലി കൊടുക്കുകയാണ്. അപ്പോൾ ഈ പഠിച്ച് എക്സ്പീരിയൻസ് ഇതൊക്കെ നേടിയിട്ട് അതിനൊരു വിലയില്ല. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യമാണത്, മനസ്സിലാവുണ്ടോ? പൈസ ഉള്ളവൻ തന്നെ കാര്യക്കാരനായിട്ട് പോകുന്നു. ഇങ്ങനെ ജോലിയൊന്നും കിട്ടാണ്ട് വിഷമിച്ചിരിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളൊരു കാര്യം, റോബർട്ട് കിയോസാക്കി എഴുതിയ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ബുക്കുണ്ട്, റിച്ച് ഡാഡ് പുവർ ഡാഡ്. ഈ ഒരു ബുക്ക് വായിച്ചതിന് ശേഷമാണ് എൻ്റെ പേഴ്സ്പെക്റ്റീവ് തന്നെ, എൻ്റെ ചിന്താഗതി തന്നെ മാറിപ്പോയെ. ഞാൻ പഠിപ്പിക്കുന്ന എൻ്റെ സ്റ്റുഡൻസിനോട് തന്നെ പറയാറുള്ളൊരു കാര്യം, നിങ്ങൾക്ക് ഏത് മേഖലയിലോട്ടാണ് പോകാൻ താല്പര്യമെങ്കിൽ അവിടെ എക്സ്പീരിയൻസിന് വേണ്ടി മാത്രം കുറച്ച് നാൾ ജോലി ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ആ ഒരു കഴിവ് ഒരു ബിസിനസ്സായിട്ടോ അല്ലെങ്കിൽ പാസീവ് ഇൻകം ലഭിക്കുന്ന രീതിയിലോ അതിനെ മാറ്റാം. അതല്ലെങ്കിൽ നമുക്ക് ലൈഫിൽ എൻജോയ് ചെയ്യാൻ, ലൈഫ് എൻജോയ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒരു ദിവസം നിങ്ങളുടെ ദിവസം വരും എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും വർക്ക് ചെയ്യുക. ദെൻ ടെക്നോളജീൻ്റെ ഓരോ സ്കില്ലുകൾ ഓരോ ദിവസം പഠിക്കുക, അപ്ഡേറ്റ് ചെയ്യുക. എസ്പെഷ്യലി ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പോൾ ഞാനൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ നല്ല രീതിയിൽ യൂസ് ചെയ്യുക. പുതിയ പുതിയ സോഫ്റ്റ്വെയറുകൾ വരുന്നുണ്ട്, ഇതൊക്കെ പഠിക്കുക, എഡ്യൂക്കേഷനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ രീതിയിലൊക്കെയാണ് നമുക്ക് ജോലി അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ടൊരു പോസ്റ്റ് നമുക്ക് തരാത്ത വ്യക്തികളുടെ അടുത്ത് നമുക്കൊരു മറുപടി കൊടുക്കാൻ ഈ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ റെഗുലർ കോളേജിൽ പഠിക്കുന്ന ഒരുപാട് വ്യക്തി, ഒരുപാട് സ്റ്റുഡൻസിനെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ അവർ റെഗുലർ കോളേജ് പഠിക്കുന്ന സമയത്ത് ഇപ്പോൾ ബി കോം ചെയ്യുന്നു, ബി എ ചെയ്യുന്നു, എം കോം, എം ബി എ, ഇവർക്കൊക്കെ ഞാൻ ക്ലാസ്സസ് കൊടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് അവർ ഈ പറയുന്ന കോമ്പറ്റീറ്റീവ് എക്സാമിന് പോകുമ്പോൾ അവരെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഒരു ക്യാമ്പസിൽ മാത്രം ഫോക്കസ് ചെയ്യാൻ എനിക്ക് സാധിച്ചുള്ളൂ എങ്കിൽ ഇപ്പോൾ ഒരുപാട് കുട്ടികളെ എനിക്ക് പഠിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മളിതൊരു ചർച്ചയ്ക്ക് തന്നെ വിധേയമാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഫ്യൂച്ചറിലെങ്കിലും ഈ കോഴ മാറി, അത് മാറണമെങ്കിൽ പെട്ടെന്നൊന്നും മാറാനുള്ള സാധ്യതയില്ല. ബിക്കോസ് നമ്മുടെ സിസ്റ്റം അതാണ്. ഇതൊക്കെ മാറി കഴിവിൻ്റെ ബേസിൽ മാത്രം ആൾക്കാരെ എടുക്കുന്ന ദിവസം എന്ന് വരും എന്നുള്ളത് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോഴും പണമുള്ളവനാണ് ജോലി. നേരത്തെ പറഞ്ഞ പോലെ റിസർച്ച് എക്സ്പീരിയൻസ്, പി എച്ച് ഡി, ജെ ആർ എഫ്, ഇത് ഇപ്പുറത്തുണ്ട്, അപ്പുറത്ത് ജസ്റ്റ് പി ജി പ്ലസ് നെറ്റ്, അപ്പുറത്ത് 50-60 lakh വിത്ത് റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ അവന് ജോലി. ഫൈനലി ഇവനൊക്കെ ജോലിക്ക് കയറുമ്പോൾ ഉണ്ടാവുന്ന എന്താ, താല്പര്യമില്ലാണ്ട് ഒരവറെ പോകുന്നു, തട്ടിമുട്ടി ഇറങ്ങിപ്പോകുന്നു. കുട്ടികൾ പറയുന്നു എന്താണ് പഠിപ്പിക്കുന്നത്. ഒരുപാട് വ്യക്തികൾ എൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കുന്ന ഈ ഒരു ചോദ്യത്തിനുള്ള മറുപടി ഈ രീതിയിലെങ്കിലും എനിക്ക് പറയാൻ സാധിച്ചു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ചിന്തകൾ എന്തൊക്കെയാണെങ്കിലും കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇതിൻ്റെ അഡീഷണൽ ഡിസ്കഷൻസും മറ്റു കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. ദിസ് ഇസ് കിരൺ സിയേഴ്സ് സൈനിങ് ഓഫ്. ഹാവ് എ നൈസ് ഡേ. താങ്ക് യു.